हाई एवरी वन वेलकम टू शरण्य लॉजिक इन नाम रेश्यो एंड प्रोपोर्शन कुछ पढ़ी नमक एस एस एक्साम नमुक रेश्यो एंड प्रोपोर्शन क्वस्टन प्रतीक्षा ओके नमक रेश्यो प्रोपोर्शन एंक रेश्यो ए रेश्यो ईस ए कंपैरिजन ऑफ टू क्वांटिटीज ए प्रोपोर्शन ईस एन इक्वालिटी ऑफ टू रेश्यो अदायद नमक रेश्यो एंड प्रोपोर्शन वेट नमुक रु क्वांटिटीस क्यों तुम नमक रेश्यो नमुक कावेल रु क्वांटिटीस सें कैंड ओके अल सें यूनिट आना चल केस नमुक सें कैंड सें कैंड पक्षे डिफरेंट यूनिट पक्षे नाम क्वस्टनस सें अलग यूनिट कणवेट अदाय नमक क्वस्टन नमक इतने नोक इफ द टू क्वांटिटी आर् ऑफ सें कैंड बट हाव डिफरेंट यूनिट देन वी मस्ट चेंज देम इन सें यूनिट डिफरेंट सें कैंड पक्षे डिफरेंट यूनिट क्वस्टन तुम नमक सें यूनिट कन्वर्ट नोक उदाहरण इंपन और क्वस्टन वह इवोमीटर 600 मीटर तक ओके इतना डिफ सें कैंड अब दूरते कुछावरपयद पक्षे यूनिट सेंो अल इवे कीटर इवे मीटर अब नमुक कीटर मीटर कणवेट ओके 20 इंटू कीटर मीटर कणवेटे तौसन को मल्टिप्लाई अब 20,000 मीटर ईस टू 600 मीटर इंटर ओर यूनिट आईल अदाय 20,000 मीटर आई 600 मीटर आई इन नमुक एने वाले इवे नमक इवे रु सीरों इवे रु सीरों ई रु सीरों तमिल कैनसल अब इवत्र कटी 200 ईस टू 6 कटी इन नमुक वीडू इन एंतियाँ पटो रू कटी कटो 100 ईस टू 3 क अल अब इवड़ आंसर रेश्यो 100 ईस टू 3 इत दूरते कुछ किलोमीटर मीटर पक्षे इवे किलोमीटर इवे मीटर आयो नमुक सें यूनिट अल अब सें यूनिट वरान सॉरी सें यूनिट वरान नमुक ई 20 किलोमीटर ने मीटर कन्वर्ट अब नमक क्वस्टन बेसिक क्यों किलोमीटर ने मीटर कन्वर्ट 100 को मल्टिप्लाई अब नम्बर 20 आने तक इंटू 1000 सॉरी 1000 20,000 मीटर कटी इं सें यूनिट मारीट अल अ नमुक कट्टे वो नमुक 100 ईस टू 3 कटी ओके इन अब नम्बर फस्ट रूल नाम पढ़ी कई इन सें यूनिट ओके सेकंड रूल टर्म्स ऑफ रेश्यो शुड बी इन लीस्ट इंटीग्रल फॉर्म अदाय ऐसी फॉर्मिल ओके अदेने वाले नमक नमक उदाहरण नोक अदाय लीस्ट इंटीग्रल फॉर्म नमक रेश्योसल वण ईस् टू 2 अलग 3:4 अलग 5:15 इन अब नमुक ई फोमिलोट नमुक एपड़ी रेश्योस को ओके अब नमुके नमक उदाहरण नोक और क्वस्टन ए ईस् टू बी ईस् टू सी भिन्नसंख्य रूप तुच 2/3 ईस् टू 4/5 ईस् टू 6/15 ओके इंगे रूप नमुक तक नमुक रेश्यो नमक टू ईस् टू 4 ईस् टू 6 अगर रीतील नमुक रेश्यो कवड़ा भिन्नसंख्य रूप ओके भिन्नसंख्य रूप में एने नॉर्मल रेश्यो कन्वर्ट नोक आदमी तेज नमुक इवड़े डिनोमेटर अभी 3/5/15 ओके इधाणलो इवड़े डिनोमेटर इंटे एलसीएम नमक एत्र 30 अल अब ഇവിടത്തെ എൽസിഎം എന്ന് പറയുന്നത് 30 ഓക്കേ 30 3 ലും പോ 5 ലും പോ 15 ലും പോ ഓക്കേ അപ്പോൾ അവിടത്തെ എൽസിഎം എന്ന് പറയുന്നത് 30 ആണ് അത് അവിടെ ഇരിക്കട്ടെ ഇനി നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ 2/3 ഇൻടു
ഈ 30 ഇതിനോടൊപ്പം തന്നെ മൾട്ടിപ്ലൈ ചെയ്യാം. ഈസ് ടു 4/5 ഇൻറ്റു 30 ഈസ് ടു 6/15 ഇൻറ്റു 30. ഓക്കെ, 2/3 ഇൻറ്റു 30, 4/5 ഇൻറ്റു 30, 6/15 ഇൻറ്റു 30. ഓക്കെ, ഇങ്ങനെ നമ്മൾ ചെയ്യുമ്പോഴത്തേക്കും നമുക്ക് കിട്ടുന്ന റേഷ്യോ എന്ന് പറയുന്നത് 20:24:12 എന്ന് കിട്ടി. ഇവയെല്ലാം തന്നെ 4 കൊണ്ട് കട്ട് ചെയ്യാവുന്നതാണ്. അപ്പോൾ നമ്മുടെ റേഷ്യോ എന്ന് പറയുന്നത് 5:6:3. അപ്പോൾ ഇവിടുത്തെ റേഷ്യോ എന്ന് പറയുന്നത് 5:6:3 എന്നാണ്. ഓക്കെ, ഒരു ഉദാഹരണം കൂടെ നോക്കാം. ഇങ്ങനെ ഭിന്നസംഖ്യ തന്നിട്ട് നമുക്കിങ്ങനെ റേഷ്യോയിലോട്ട് കൺവെർട്ട് ചെയ്യാൻ നോക്കാം. അടുത്ത് ഞാൻ പഠിപ്പിക്കുന്നുണ്ട്, എന്നാലും ഒന്ന് നിങ്ങൾക്കൊന്ന് പഠിക്കാൻ വേണ്ടിയിട്ട്, ഇപ്പോഴേ ഒന്ന് അറിഞ്ഞിരിക്കുന്നത് നല്ലതാണ്. ക്വസ്റ്റ്യൻ ചെയ്യുമ്പോൾ കുറച്ചും കൂടെ നിങ്ങൾക്ക് മനസ്സിലാവും. ഓക്കെ, ലേൺ ബൈ 12. ഓക്കെ, ഇതെങ്ങനെ ചെയ്യും? ആദ്യം തന്നെ 4, 6, 12 എൽ സി എം എടുക്കുക. നമുക്കിവിടെ കാണുമ്പോൾ തന്നെ അറിയാം 4, 6, 12 എൽ സി എം എത്രയാണ്? 12 തന്നെയാണ് അല്ലേ. അപ്പം ഇവിടെ ഇരിക്കട്ടെ എൽ സി എം എന്ന് പറയുന്നത് 12. ഓക്കെ, ഇനി നമ്മൾ എഴുതേണ്ടത് 3/4 × 12 = 5/6 × 12 = 11/12 × 12. ഓക്കെ, ഇനി നമുക്കിത് കിട്ടുന്നതെന്ന് വെച്ചാൽ 9:10:11 എന്ന ഫോമിലാണ്. സോറി, 11. ഓക്കെ, അപ്പോൾ നമ്മൾ ആദ്യം ഡിനോമിനേറ്ററിൻ്റെ എൽ സി എം എടുക്കുക, അത് ഡിനോമിനേറ്ററിൻ്റെ എൽ സി എമ്മിനെ ഇൻറ്റു ചെയ്യുക. ഓക്കെ, അപ്പോഴത്തേക്കും നമുക്ക് നോർമലിലോട്ട് കൺവെർട്ട് ചെയ്യാൻ പറ്റും. അപ്പോൾ നമുക്ക് ഓരോ ക്വസ്റ്റ്യൻസ് ഇതും ചെയ്ത് നോക്കാം. ഓക്കെ, ക്വസ്റ്റ്യനിലോട്ട് കിടക്കാം. അപ്പോൾ നിങ്ങൾക്ക് ഈ 3 റൂൾസും നിങ്ങൾ പഠിച്ചു വയ്ക്കുക, അതെങ്ങനെ ചെയ്യേണ്ടതെന്ന് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. ഇനി നമുക്കറിയാം റേഷ്യോ a:b ക്യാൻ ബി റിട്ടൺ ഇൻ ദ ഫോം ഓഫ് ak:bk. അതായത് നമുക്കിപ്പം a:b എന്നത് നമുക്കിപ്പോൾ 3:5 എന്ന് തന്നെന്ന് വെച്ചോ. ഓക്കെ, ഇതിന് നമുക്ക് 3k:5k എന്ന് എഴുതാം. നമ്മൾ റേഷ്യോ ആൻഡ് പ്രൊപ്പോർഷൻ്റെ റൂൾസ് പഠിച്ചു കഴിഞ്ഞു. ഇനി നമുക്ക് എത്ര തരത്തിലെ റേഷ്യോസ് ഉണ്ടോ നോക്കാം. ഫസ്റ്റ് 1 ഡ്യൂപ്ലിക്കേറ്റ് റേഷ്യോ, സെക്കൻഡ് 1 സബ് ഡ്യൂപ്ലിക്കേറ്റ് റേഷ്യോ, തേർഡ് 1 ട്രിപ്ലിക്കേറ്റ് റേഷ്യോ, ഫോർത്ത് 1 സബ് ട്രിപ്ലിക്കേറ്റ് റേഷ്യോ, ഫിഫ്ത്ത് 1 കോമൺ റേഷ്യോ, സിക്സ്ത് 1 ഇൻവേഴ്സ് ഓർ റെസിപ്രോക്കൽ റേഷ്യോ. ഓക്കെ, നമുക്ക് ഇവ ഓരോന്ന് ഏതാണെന്ന് നോക്കാം. ഓക്കെ, ഇപ്പോൾ നമുക്കറിയാം ഫസ്റ്റ് 1 എന്ന് പറയുന്നത് ഡ്യൂപ്ലിക്കേറ്റ് റേഷ്യോ. ഡ്യൂപ്ലിക്കേറ്റ് റേഷ്യോ എന്ന് പറയുന്നത്, ഓക്കെ, ഫസ്റ്റ് 1 ഡ്യൂപ്ലിക്കേറ്റ് റേഷ്യോ. ഡ്യൂപ്ലിക്കേറ്റ് റേഷ്യോ എന്ന് പറയുന്നത് a:b എന്ന് പറഞ്ഞിട്ട് ഒരു റേഷ്യോ തന്നിട്ടുണ്ട്, അതായത് 2:3. ഓക്കെ, ഇതിന് നമുക്ക് എന്തുമായിട്ട് എഴുതാം? a²:b² എന്ന് എഴുതാം. a² എന്ന് പറയുന്നത് ഇവിടെ 2², അതായത് 2². ഇവിടെ b² എന്ന് പറയുന്നത് 3² അതായത് 2², 4, 3² 9, 4:9. ഓക്കെ, ഡ്യൂപ്ലിക്കേറ്റ് റേഷ്യോ എന്ന് വെച്ചാൽ a:b എന്ന് തന്നു കഴിഞ്ഞാൽ നമുക്കതിനെ a²:b² എന്ന് എഴുതിയിട്ട് 4:9 എന്ന് എഴുതാം. ഓക്കെ, ഇനി നമ്മൾ പഠിച്ച് സബ് ഡ്യൂപ്ലിക്കേറ്റ് റേഷ്യോ. സബ് ഡ്യൂപ്ലിക്കേറ്റ് റേഷ്യോ എന്ന് വെച്ചാൽ, അപ്പോൾ ഡ്യൂപ്ലിക്കേറ്റ് റേഷ്യോ എന്ന് പറയുന്നത് നമ്മൾ എന്താ ചെയ്തത്? അതിൻ്റെ സ്ക്വയർ എടുത്തു അല്ലേ. അപ്പോൾ സബ് ഡ്യൂപ്ലിക്കേറ്റ് റേഷ്യോ എന്ന് പറയുന്നത് എന്തുവാണ്? നിങ്ങൾക്ക് സ്ക്വയർ തന്നിരിക്കും, അല്ല നോർമൽ തന്നിരിക്കും, അതിൻ്റെ സ്ക്വയർ റൂട്ട് തന്നിരിക്കും, നമുക്കതിനെ തന്നെ നോർമൽ സംഖ്യയായിട്ട് കൺവെർട്ട് ചെയ്യാം. ഇപ്പം നമുക്കറിയാം ഒരു സംഖ്യ a:b എന്ന് തന്നിരിക്കുന്നു, അതിനെ നമുക്ക് 16:25 എന്ന് തന്നിരിക്കുന്നു. അപ്പോൾ നമുക്കറിയാം 16 ഉം 25 കാണുമ്പോൾ നമുക്ക് മനസ്സിലാവും ഏതോ ഒരു സംഖ്യയുടെ സ്ക്വയേഴ്സാണ് നമുക്ക് മനസ്സിലാവും അല്ലേ. 4 സ്ക്വയറാണ്, ഇവിടെ 5 സ്ക്വയറാണ്, നമുക്ക് കാണുമ്പോൾ തന്നെ നമുക്കറിയാം. അപ്പോൾ നമുക്കിതിനെ സ്ക്വയർ റൂട്ട് എടുക്കാം. ഓക്കെ, a:b എന്ന് പറയുന്നത് √16:25, അതായത് 4:5. നേരത്തെ നമ്മൾ തന്നിരിക്കുന്ന സംഖ്യയുടെ സ്ക്വയർ എടുത്തെങ്കിൽ ഇന്ന് നമ്മൾ സ്ക്വയർ റൂട്ട് എടുക്കുക. ഓക്കെ, അപ്പോൾ 4:5 എന്ന് കിട്ടി. അപ്പം ഡ്യൂപ്ലിക്കേറ്റ് റേഷ്യോയും സബ് ഡ്യൂപ്ലിക്കേറ്റ് റേഷ്യോ എന്താന്ന് നിങ്ങൾക്ക് മനസ്സിലായി. ഇനി നമ്മൾ പഠിക്കാൻ പോകുന്നത് ട്രിപ്ലിക്കേറ്റ് റേഷ്യോ. ഓക്കെ, ട്രിപ്ലിക്കേറ്റ് റേഷ്യോ. ഓക്കെ, നമുക്ക് ഡ്യൂപ്ലിക്കേറ്റ് എന്ന് പറയുന്നത് അതിൻ്റെ സ്ക്വയർ എടുത്തു, അല്ല ക്യൂബ് എടുക്കുക. ഓക്കെ, ഇവിടെ ഇപ്പം a:b എന്ന് പറയുന്നത് 2:3 എന്ന് തന്നെ
ട്രിപ്പിൾഗേറ്റ് റേഷ്യോയിലോട്ട് കൺവേർട്ട് ചെയ്യണമെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? എ ക്യൂബ് ഈസ് ടു ബി ക്യൂബ്, അതായത് ടുവിൻ്റെ ക്യൂബ് എഴുതുക, ത്രീൻ്റെ ക്യൂബ് എഴുതുക. ടുവിൻ്റെ ക്യൂബ് എത്രയാണ്? എട്ട്. ത്രീൻ്റെ ക്യൂബ് എത്രയാണ്? 27 അല്ലേ. അപ്പോൾ 8:27 എന്ന് കിട്ടി. ഇനി നമ്മൾ സബ് ട്രിപ്ലിക്കേറ്റ് റേഷ്യോ എന്ന് പറയുന്നത് എ ഈസ് ടു ബി എന്ന് പറയുന്നത് നമുക്ക് എത്രയായിട്ട് തന്നിട്ടുണ്ട്? നമുക്ക് 8:27 എന്ന് തന്നിരിക്കുന്നത്. നമുക്ക് സബ് ട്രിപ്ലിക്കേറ്റ് ആകുമ്പോൾ ഇതിൻ്റെ തന്നെ സ്ക്വയർ ക്യൂബ് റൂട്ട് എടുക്കുക, അതായത് റൂട്ട് ഓഫ് 8:27. ഓക്കെ, ഇവിടെ എന്ന് പറയുന്നത് 2 ആണ്, ഇവിടെ എന്ന് പറയുന്നത് 3 ആണ്. മനസ്സിലായോ? ഇവിടെ 3 ഇവിടെ 2 ആയിട്ട് മാറി. ഓക്കെ, നേരത്തെ ചെയ്തതിൻ്റെ ഇൻവേഴ്സ് തന്നെയാണ്. ഇനി നമുക്ക് തന്നിരിക്കുന്ന ഒരു റേഷ്യോ എന്ന് പറയുന്നത് കോമ്പൗണ്ട് റേഷ്യോ എന്താണെന്ന് നോക്കാം. കോമ്പൗണ്ട് റേഷ്യോ, ഓക്കെ, ഇവിടെ ഒരു റേഷ്യോ തന്നിട്ടുണ്ട്. എ ഈസ് ടു ബി എന്ന് പറയുന്നത് 3:2 എന്ന് തന്നിട്ടുണ്ട്. അതുപോലെ തന്നെ സി ഈസ് ടു ഡി എന്ന് പറയുന്നത് നമുക്കിവിടെ 4:5 എന്ന് തന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ഇ ഈസ് ടു എഫ് എന്ന് പറയുന്നത് നമുക്കിവിടെ 4:3 എന്ന് തന്നിട്ടുണ്ട്. ഓക്കെ, ഇതിന് നമുക്ക് എങ്ങനെ ചെയ്യാമെന്ന് വെച്ചാൽ എ ബൈ ബി ഫോമിന് എഴുതുക. എ ബൈ ബി സി ബൈ ഡി ഇ ബൈ എഫ് എന്ന് എഴുതുക, അതായത് 3:2 × 4/5 × 4/3. ഓക്കെ, ഇങ്ങനെ തന്നിരിക്കുന്നു. ഇനി നമുക്കിവയെല്ലാം തന്നെ കട്ട് ചെയ്യാൻ പറ്റുന്നതെല്ലാം കട്ട് ചെയ്ത് കളയും. ഇവിടെ 3 ഇവിടെ 3 കട്ടായി, ഇവിടെ 2 ഇവിടെ 4 കട്ടായി കഴിഞ്ഞാൽ നമുക്ക് എന്തെന്ന് കിട്ടി? 2/5 × 4. 4 അടിയിൽ എന്തുണ്ട്? 1. ഓക്കെ, 2/5 × 4/1. അപ്പോൾ ഇവിടുത്തെ ആൻസർ എന്ന് പറയുന്നത് 8/5. ഓക്കെ, ഇവിടുത്തെ ആൻസർ 8/5. ഇനി നെക്സ്റ്റ് എന്ന് പറയുന്നത് ഇൻവേഴ്സ് ഓർ റെസിപ്രോക്കൽ. ഇവിടെ നമുക്കറിയാം ഒരു റേഷ്യോ എ ഈസ് ടു ബി എന്ന് പറയുന്നത് 2:3 ആണ്. ഇൻവേഴ്സ് റേഷ്യോ ആകുമ്പോഴെന്ത് ചെയ്യും? 3:2 ആയിട്ട് ഇത് മാറും. ഇൻവേഴ്സ് എന്ന് വെച്ചാൽ തിരിച്ചിടുക, 3:2 എന്ന് പറഞ്ഞത്. റെസിപ്രോക്കലാണെങ്കിൽ ഇപ്പോൾ എങ്ങനെ എഴുതാം? ഇപ്പോൾ എ ഈസ് ടു ബി ഈസ് ടു സി എന്ന് പറയുന്നത് നമുക്കിപ്പം 2:3:4 എന്ന് തന്നു കഴിഞ്ഞാൽ നമുക്ക് റെസിപ്രോക്കലായിട്ട് എങ്ങനെ എഴുതാം? 1/3:1/4 എന്ന് എഴുതാം. അപ്പോൾ 1/2:1/3:1/4 എന്ന് കിട്ടി. നമ്മൾ നേരത്തെ പഠിച്ചു നമുക്കിതിൻ്റെ തന്നെ എന്തുവാണ് മിശ്രഭിന്നമല്ല ഭിന്നസംഖ്യയെ നമ്മൾ നോർമൽ സംഖ്യയിലോട്ട് മാറ്റണം. അതായത് 2 ഉം 3 ഉം 4 ഉം എന്തെടുക്കണം? എൽസിഎം എടുക്കണം. അപ്പോൾ 2 ഉം 3 ഉം 2 ഉം 3 ഉം 4 ഉം 4 ഉം എൽസിഎം എന്ന് പറയുന്നത് 12 ആണ്. അപ്പോൾ 1/2 × 12 = 1/3 × 12 = 1/4 × 12. ഓക്കെ, അപ്പോൾ നമുക്ക് കിട്ടുന്ന ആൻസർ എന്ന് പറയുന്നത് 6:4:3. ഓക്കെ, 12/2 എന്ന് പറയുന്നത് 6, 12/3 എന്ന് പറയുന്നത് 4, 12/4 എന്ന് പറയുന്നത് 3. ഓക്കെ, റെസിപ്രോക്കൽ എന്താണെന്ന് മനസ്സിലായി, ഇൻവേഴ്സ് എന്താണെന്ന് മനസ്സിലായല്ലോ. ഓക്കെ, എല്ലാവരും നന്നായിട്ട് പഠിക്കുക. അടുത്ത ക്ലാസ്സിൽ കാണുന്നതായിരിക്കും. ബൈ.